അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറിദ്വല്ലാഹി അമ്മാ ബഅദ്. ബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, നാം ഇന്ന് സംഘടിച്ചിട്ടുള്ളത് സ്വതന്ത്ര ഇന്ത്യയുടെ 75-ാം സ്വാതന്ത്ര്യദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് അൽ ഹസനി അസോസിയേഷൻ ഓഗസ്റ്റ് 10 മുതൽ 20 വരെ നീണ്ടു നിൽക്കുന്ന 10 ദിവസത്തെ ക്യാമ്പയിൻ ഉദ്ഘാടന വേദിയിലാണ്. ഇതിൽ പരാമർശിക്കപ്പെടുന്നത് സ്വാതന്ത്ര്യ സമരങ്ങളിൽ പണ്ഡിതന്മാരുടെ മുൻനിര എന്ന ശീർഷകത്തിൽ പ്രസംഗങ്ങൾ, അതുപോലെ പ്രബന്ധ മത്സരം, ക്വിസ് മത്സരം, അങ്ങനെ വ്യത്യസ്തങ്ങളായ പരിപാടികളോടെ നടത്തപ്പെടുന്ന ഒരു ക്യാമ്പയിൻ്റെ ഉദ്ഘാടനത്തിലാണ് നാം ഉള്ളത്. സ്വാതന്ത്ര്യ സമരങ്ങളിൽ പണ്ഡിതന്മാരുടെ മുൻനിര എന്ന വിഷയത്തിൽ അധികരിച്ച് 10 ദിവസത്തെ പ്രഭാഷണം അൽ ഹസനി അസോസിയേഷൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. കൃത്യം രാത്രി 7:30 മുതൽ ഈദിൻ്റെ സംപ്രേഷണം കൃത്യമായി അൽ ഹസനി അസോസിയേഷൻ്റെ പ്രവർത്തകർ നിങ്ങളിലേക്ക് എത്തിക്കുമെന്നുള്ള സന്തോഷവാർത്ത നിങ്ങളെ അറിയിക്കുന്നതിനോടൊപ്പം, എന്നിൽ അർപ്പിതമായിട്ടുള്ളത് ഈ ക്യാമ്പയിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക എന്നുള്ളതാണ്. വെറുമൊരു ഉദ്ഘാടനത്തിൽ മാത്രം ഒതുങ്ങാതെ ഇന്ത്യ ഇന്ന് എവിടെ നിൽക്കുന്നു എന്ന് നാം ഒന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ചില വസ്തുതകളിലേക്കൊന്ന് വിരൽ ചൂണ്ടേണ്ടതുള്ളത് കൊണ്ട് മാത്രം കുറഞ്ഞ വാക്കുകളെ കൊണ്ട് ഞാനെൻ്റെ സംസാരം അവസാനിപ്പിച്ച് ഉദ്ഘാടനമെന്ന മഹത്വായ എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ പ്രവേശിച്ചുകൊള്ളാം. 75-ാം സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഇന്ത്യ ഇന്ന് നിൽക്കുന്നത് ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ദാരിദ്ര്യത്തിൻ്റെ വിഷയത്തിൽ 3-ാം സ്ഥാനത്താണ്. ഇന്ത്യയിൽ അധിവസിക്കുന്ന 68 അല്ലെങ്കിൽ 69% ജനങ്ങളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് താമസിക്കുന്നത് എന്ന് പറയുമ്പോൾ, നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് 75 വർഷം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ നാം എന്ത് നേടി എന്നുള്ളതാണ്. ഒരു നേരം പോലും കഴിക്കാൻ അന്നം, അതിന് വകയില്ലാത്തവർ, നേരം വെളുക്കുമ്പോൾ അവരുടെ പ്രഭാത കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയുള്ള കക്കൂസോ മറ്റോ ഒന്നും ഇല്ലാത്ത എത്രയോ ജനസമൂഹം, അതുപോലെ തന്നെ നിർഭയമായി ഒന്ന് കിടന്നുറങ്ങാൻ പറ്റാത്ത അത്രത്തോളം ആഭ്യന്തരമായി തകർന്ന ഇന്ത്യയുടെ പ്രത്യേകമായ അവസ്ഥ, സ്ത്രീകൾക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനോ അതല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടതുപോലെയുള്ള ഒരു സുരക്ഷയോ ഉറപ്പില്ലാത്ത പ്രത്യേകമായ സാഹചര്യം, നാം മനസ്സിലാക്കണം ബ്രിട്ടീഷ് അതല്ലെങ്കിൽ ബ്രിട്ടൻ അതല്ലെങ്കിൽ അതിനു മുമ്പ് ഇന്ത്യയിലേക്ക് കടന്നു വന്ന വൈദേശികർ ഇവിടെയുള്ള ജനങ്ങളുടെ ധനം കൊള്ളയടിച്ച് ഇവിടെയുള്ള ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമോ അതല്ലെങ്കിൽ അവർക്ക് നിർഭയത്വമോ അതല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു നല്ല അവസ്ഥ ഉണ്ടാകാതെ പോകുന്ന പ്രത്യേകമായ സാഹചര്യങ്ങളിലേക്ക് ഇന്ത്യയെ തള്ളിവിട്ടപ്പോൾ സ്വരാജ്യ സ്നേഹം അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന ആ മഹത്വാക്യത്തെ നെഞ്ചിലേറ്റിയ പണ്ഡിതന്മാർ ഇന്ത്യയിലേക്ക് കടന്നു വന്ന വൈദേശികളെ ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് പറഞ്ഞയക്കുന്നതിന് വേണ്ടി ധാരാളം സമരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നു. നമുക്കറിയാം, പ്രശസ്ത എഴുത്തുകാരൻ ശ്രീ കുശന്ത് സിംഗ് പറയുന്നത്, ഇന്ത്യൻ സ്വാതന്ത്ര്യം മുസ്ലിങ്ങളുടെ രക്തത്തിൽ എഴുതിയിട്ടുള്ളതാണ്.
നമുക്കറിയാം 1780 1790 കാലഘട്ടങ്ങളിൽ നടന്ന സ്വാതന്ത്ര്യ സമരം. പക്ഷേ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് 1857 ശിപായി ലഹള മുതലാണ് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തുടക്കമെന്ന. അതല്ല, അതിനുമപ്പുറത്ത് വൈദേശികരെ ഇവിടെ നിന്ന് ആട്ടിയോടിക്കുന്നതിന് വേണ്ടി പണ്ഡിതന്മാരുടെ മുൻനിരകൾ ഇവിടെ അണിനിരന്നിട്ടുണ്ട് എന്നുള്ള വസ്തുത നാം ഓരോരുത്തരും മനസ്സിലാക്കണം. പക്ഷേ ഇന്ന് നമ്മുടെ ഇന്ത്യ എത്തി നിൽക്കുന്നത് ചരിത്രങ്ങളെ വളച്ചൊടിക്കുന്ന പ്രത്യേകമായ സാഹചര്യങ്ങളിലാണ്. അതായത് നാം ഒക്കെയും വളരെ കൂടുതൽ ആദരിക്കുന്ന, അതായത് നമ്മുടെയൊക്കെ രാഷ്ട്രപിതാവെന്ന് നാമൊക്കെ വളരെ ആവേശത്തോടെ വൈകാരികതയോടുകൂടെ പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മഹാത്മാഗാന്ധി, അദ്ദേഹം കൊല ചെയ്യപ്പെട്ട ബിർള ഹൗസിൽ ഇന്ന് അദ്ദേഹം പിടഞ്ഞ് വീണ് മരിച്ച് കിടക്കുന്ന, അല്ലെങ്കിൽ പിടഞ്ഞ് വീഴുന്ന ആ ഫോട്ടോകളെടുത്ത് മാറ്റപ്പെട്ടിരിക്കുക. ഇന്ന് അധികാരികൾ പോലും, പല സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന അധികാരികൾ പോലും പിഞ്ച് കുഞ്ഞുങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് കുത്തിവെക്കുന്ന ചില അസത്യമായ ചരിത്രങ്ങൾ നമുക്ക് കേൾക്കുമ്പോൾ, അതായത് എന്തുകൊണ്ടാണ് ഗാന്ധി ആത്മഹത്യ ചെയ്തത് എന്ന് കുഞ്ഞു മക്കളുടെ പരീക്ഷാ ചോദ്യങ്ങളായി നാം ഇന്ന് ഇന്ത്യയിൽ കാണുമ്പോൾ, നാം മനസ്സിലാക്കണം ഇന്ത്യയുടെ ആ ചരിത്രങ്ങൾ വളച്ചൊടിക്കപ്പെടുന്നത് ഏത് നിലയിലാണെന്ന്. എന്ന് മാത്രമല്ല, ഗാന്ധിജിയുടെ മഹാത്മാഗാന്ധിയുടെ കാതകർ ഇന്ന് നമ്മുടെ നിയമ നിർമ്മാണ സഭകളായ പാർലമെൻറ്റുകളിലും മറ്റ് പല സ്ഥലങ്ങളിലും അതിൻ്റെ സെൻട്രൽ ഹാളുകളിൽ ചിരിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ ഇന്ന് സ്ഥാപിക്കപ്പെട്ടിരിക്കുക. അങ്ങനെ ചരിത്രങ്ങൾ മൊത്തവും വളച്ചൊടിക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പണ്ഡിതരുടെ മുൻനിര എന്ന ഒരു ശീർഷകത്തിൽ അൽഹസനി അസോസിയേഷൻ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ക്യാമ്പയിൻ അത് വളരെ അനുയോജ്യമായ ഒരു ക്യാമ്പയിനാണ് എന്നുള്ളത് ഞാൻ ഈ തരുണത്തിൽ എല്ലാവരെയും സൂചിപ്പിക്കുകയാണ്. ചരിത്രം അത് അക്രമകാരികൾക്ക് എന്നും ഭയമുള്ളത്, മറവി, ആ മറവിയിലാണ് അക്രമകാരികളായ ഫാഷിസ്റ്റുകൾ കൂടുകൂട്ടുന്നത്. നാം മറന്നുകൂടാ, ഇന്ത്യയുടെ ചരിത്രം ഓരോന്നോരോന്നായി ഇന്നിൻ്റെ ജനങ്ങൾക്ക്, വരും തലമുറകൾക്ക് നാം പകർന്നു കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കി ഈ അൽഹസനി അസോസിയേഷൻ ഈ സംഘടിപ്പിച്ച പരിപാടികൾ എല്ലാവരും വീക്ഷിക്കണമെന്നും ഇത് പരമാവധി എല്ലാവരിലേക്കും എത്തിക്കണമെന്നും പ്രത്യേകമായി ഞാൻ ഉണർത്തുകയാണ്. നാം മനസ്സിലാക്കണം, ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇന്ത്യയുടെ പിതാവ് പോലും, രാഷ്ട്രപിതാവ് പോലും അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങൾ വളച്ചൊടിക്കപ്പെടുകയാണ്. ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭ, അതായത് നിയമനിർമ്മാണം, അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യശില്പിയായ ബഹുമാനപ്പെട്ട അൻബേക്കർ, അദ്ദേഹം ചരമം കൊണ്ട ദിവസം December 6 ഇന്ത്യയുടെ മതേതരത്വത്തിൻ്റെ പ്രതീകമായിരുന്ന ബാബരി മസ്ജിദ് ധ്വംസിക്കപ്പെട്ടു. നാം മനസ്സിലാക്കണം, Article 25 അനുശാസിക്കുന്ന ഇന്ത്യൻ പൗരന് ഏതു മതം ഉൾക്കൊള്ളാനും അത് പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം അത് ഹനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, അഖലാഖുമാർ ആസിഫ എന്ന പൊന്നുമോള് ജുനൈദ് എന്ന ഒരു പെരുന്നാൾ ആഘോഷത്തിന് പുതുവസ്ത്രം വാങ്ങിക്കാൻ പോയ ജുനൈദ് എന്ന ഒരു പിഞ്ചുബാലനെ ആൾക്കൂട്ടം തല്ലിച്ചതച്ചു കൊന്നത് നമുക്കറിയാം. ഗൗരി ലങ്കേഷിനെ നമുക്കറിയാം, അവരൊക്കെ വേറെ തെറ്റുകളൊന്നും ചെയ്തിരുന്നില്ല. പക്ഷേ അവരൊക്കെ ഇന്ത്യയുടെ Article 25 അനുശാസിക്കുന്ന, ആ ഭരണഘടന നൽകുന്ന ആ സ്വാതന്ത്ര്യമനുസരിച്ച് വ്യത്യസ്തങ്ങളായ ആ പ്രത്യയ ശാസ്ത്രങ്ങൾ ഉൾക്കൊണ്ടു എന്ന തെറ്റ് മാത്രമാണ് അവർ ചെയ്തത്. അവർ മുസ്ലിമായി, അതല്ലെങ്കിൽ അവർ ദളിതരായിപ്പോയി, അവർ പിന്നോക്കക്കാരായിപ്പോയി എന്നതുകൊണ്ട് തന്നെ ഇവിടെ Article 25 അനുശാസിക്കുന്ന ആ നിയമങ്ങളെ ഭരണകൂട കാപാലികർ ചവിട്ടി മെതിക്കുന്ന പ്രത്യേകമായ സാഹചര്യത്തിലൂടെയാണ് ഇന്ത്യ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നിർത്തുകയാണ്. അതായത് നമുക്കറിയാം, ഇന്ത്യ ഗേറ്റിലേക്ക് നാം ഒന്ന് കണ്ണോടിക്കുമ്പോൾ മൊത്തം 95,300 പേര് ഇന്ത്യൻ സമരത്തിൻ്റെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പേരിൽ കൊല ചെയ്യപ്പെടുമ്പോൾ
അതിൽ 61,945 പേര് മുസ്ലിമീങ്ങളായിരുന്നു. തീർന്നില്ല. അതിൽ എത്ര ആയിരക്കണക്കിന് പണ്ഡിതന്മാർ. ചരിത്രങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നാം ഒക്കെയും ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകമായി അറിയിക്കുക. ബഹുമാനപ്പെട്ട ഖാസിം നാനൂത്തവി സ്വാതന്ത്ര്യ സമരത്തിൻ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് ബലം കൊടുക്കുന്നതിന് വേണ്ടി, അതിന് ശക്തി പകരുന്നതിന് വേണ്ടി ദാറുലും ദൈവബന്ധ അറബി കോളേജ് പോലും സ്ഥാപിക്കുകയും ഇന്ത്യയുടെ സുസ്ഥിരമായ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളും അവിടെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരും സമരത്തിനിറങ്ങിയ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. ദൈവബന്ധിൻ്റെ പ്രാന്തങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ ചില മസ്ജിദുകളിൽ ഇന്നും ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ വയനെറ്റുകൾ തുപ്പിയ ആ ബുള്ളറ്റ് കൊണ്ടിട്ട് രക്തങ്ങൾ ചിതറിത്തെറിച്ച ഭിത്തികളിൽ പാടുകൾ നമുക്ക് കാണാമെന്ന് പറയുമ്പോൾ അതൊക്കെ പണ്ഡിതന്മാരുടെ രക്തങ്ങളായിരുന്നു. അങ്ങനെയുള്ള പണ്ഡിതന്മാരെക്കുറിച്ച് എന്തായിരുന്നു ഇന്ത്യക്ക് അവർ നൽകിയ സംഭാവന എന്നതിനെക്കുറിച്ച് നമുക്കറിയാം. കേരളത്തിൽ അങ്ങ് വടക്കേ ഇന്ത്യയിൽ ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ മുസ്ലിം പണ്ഡിതന്മാർ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആഹ്വാനം നൽകിയത് നമുക്കറിയാം. അവരതിനുവേണ്ടി മുൻനിരകളിൽ ഇറങ്ങി പ്രവർത്തിച്ചത് നമുക്കറിയാം. അവരുടെ ജീവനും അവരുടെ സ്വത്തും അവരുടെ സമയങ്ങളും അവരുടെ സർവ്വതും ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി ത്യജിച്ച ചരിത്രങ്ങൾ ഇൻഷാല്ലാ ഈ ക്യാമ്പയിനിലൂടെ നമുക്ക് കേൾക്കാൻ സാധിക്കും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് നാം ഉള്ളത്. പക്ഷേ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ ജനപ്രതിനിധികളായ പലരും തലമുറകൾക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള സ്വത്തുക്കൾ അത് ഖജനാവിൽ നിന്ന് കൊള്ളയടിച്ച് സുഖമായി ജീവിക്കാൻ അവരുടെ തലമുറകൾ ജീവിക്കുന്നതിന് വേണ്ടി കൊള്ളയടിക്കുന്നതിൽ മത്സരിക്കുകയാണ്. പൊതുജനത്തിൻ്റെ ആവശ്യങ്ങൾ, പൊതുജനങ്ങളുടെ സ്വാതന്ത്ര്യം, പൊതുജനങ്ങളുടെ സുരക്ഷിതത്വം, അതിനുവേണ്ടി സംസാരിക്കാൻ ആളില്ലാതെ വരുന്ന പ്രത്യേകമായ സാഹചര്യത്തിൽ ഈ ഇന്ത്യ ഒരു കാലത്തും തകരാൻ പാടില്ല. അതായത് നാനാത്വത്തിൽ ഏകത്വമെന്ന ഏറ്റവും പുണ്യമായ പ്രത്യേക ശാസ്ത്രം ഉൾക്കൊണ്ടു പോകുന്ന ഈ ഇന്ത്യ, അതായത് മുൻകാലഘട്ടങ്ങളിൽ കഴിഞ്ഞുപോയ എല്ലാ സമുദായങ്ങളെയും സന്തോഷത്തോടെ സ്വീകരിച്ച ഈ ഇന്ത്യ, ഈ ഇന്ത്യ തകരരുത് എന്നുള്ള ദൗത്യം അത് ഇനിയും മുസ്ലിം പണ്ഡിതന്മാർ ഏറ്റെടുത്ത് മുന്നോട്ട് തന്നെ പോകുമെന്ന് ഞാൻ ഈ വേളയിൽ പ്രത്യേകമായി അറിയിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ താമസിക്കുന്ന മുസ്ലിങ്ങളോ അതല്ലെങ്കിൽ ദളിതരോ അതല്ലെങ്കിൽ ഇതര മതസ്ഥരോ പിന്നോക്കക്കാരോ ആരും ഭയക്കേണ്ട ഒരു കാര്യവും ഇവിടെയില്ല. ഇവിടെ മുസ്ലിം ശിരകളിൽ രക്തമൊഴുകുന്ന കാലഘട്ടത്തോളം, സ്വരാജ്യ സ്നേഹം അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന തത്വം ഉൾക്കൊള്ളുന്ന കാലഘട്ടത്തോളം ഇന്ത്യ സുരക്ഷിതമാണ്. ഇന്ത്യ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി പണ്ഡിതന്മാരുടെ എല്ലാ പണ്ഡിതന്മാരുടെ ഭാഗത്ത് നിന്ന് ഏത് സമയവും അല്ലെങ്കിൽ എല്ലായ്പ്പോഴും എല്ലാ കാലഘട്ടങ്ങളിലും എല്ലാ നിലയിലുള്ള പിന്തുണയും ഇന്ത്യയെ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന ആര് മുന്നിട്ടിറങ്ങിയാലും അതിൻ്റെ പിന്നിലുണ്ടാകുമെന്ന് പ്രത്യേകമായി അറിയിച്ചുകൊണ്ട് ഈ ക്യാമ്പയിൻ അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുനാമം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സംരംഭത്തെ എല്ലാ നിലയിലും വിജയിപ്പിക്കുമാറാകട്ടെ. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ നല്ല നിലയിൽ സംരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അൽഹസനി അസോസിയേഷൻ്റെ പ്രവർത്തകർക്ക് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ഇന്ത്യയുടെ ഒരു മുതൽക്കൂട്ടായി പ്രവർത്തിക്കാനുള്ള എല്ലാ ഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.